നമസ്കാരം. ഞാനിവിടെ ആലോചിക്കുന്നത് പ്രശസ്ത കവി വയലോപ്പള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം എന്ന കവിതയിലെ ഏതാനും വരികൾ. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ, അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസത്തിൻ മുൻപിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാകന്തം പൂവിട്ടുണ്ണികൾ വിരിയവേ, അമ്മ തൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. ചുടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവൊടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേനി. മാങ്കനി വീഴുന്നേരമോടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി, കൈതവം കാണാ കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപെഴും മലർക്കുലയെറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൽ മരതകിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുൻപേ, മാമ്പഴം വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പൂകി. വാനവർക്കാരോമലായി പാരിനെ കുറിച്ചുദാസീനനായി ക്രീഡാരസലോലനായി അവൻ വാഴ്കെ, അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കെ, അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. തന്മകൻ അമുദേകാൻ താഴോട്ടു നിപതിച്ച പൊൻപഴം മുറ്റത്താക്കും വേണ്ടാതെ കിടക്കവേ, അയൽപ്പക്കത്തെ കൊച്ചുകുട്ടികൾ ഉത്സാഹത്തോടവ തൻ മാവിൻ ചോട്ടിൽ കളിവീടുണ്ടാക്കുന്നു. പൂവാലനണ്ണാർക്കണ്ണ മാമ്പഴം തരികെന്നുൾ പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു. ഉതിരും മധുരങ്ങൾ ഓടിച്ചെന്നെടുക്കുന്നു മുതിരും കോലാഹല മംഗളധ്വാനത്തോടും. വാസന്ത മഹോത്സവമാണവർക്കിന്ന്, എന്നാൽ അവൾക്കാഹന്ത കണ്ണീരിനാൽ അന്ധമാം വർഷാകാലം. വാസന്ത മഹോത്സവമാണവർക്കിന്ന്, എന്നാൽ അവൾക്കാഹന്ത കണ്ണീരിനാൽ അന്ധമാം വർഷാകാലം. നന്ദി.